നമസ്കാരം. ഈ കോട്ടുവായ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിൻ്റെ പിന്നിലും ഒരു കഥ പറയുന്നുണ്ട്. നമ്മൾ നിത്യവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കോട്ടുവായിടൽ. കോട്ടുവായിടാത്ത ഒരാൾ പോലും ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുകയില്ല. ചിലപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഒരേ സമയത്ത് ഒരു 5-10 മിനിറ്റൊക്കെ കോട്ടുവായി ഇട്ടുകൊണ്ടിരിക്കും. വളരെ ക്ഷീണമുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യുകയില്ല, വല്ലപ്പോഴും ഒക്കെ ഒരു കോട്ടുവായിടും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്യാത്തവരാരും ഉണ്ടായിരിക്കുകയില്ല. ഈ കോട്ടുവായ ഇടുമ്പോൾ നാം തുറന്ന വായുടെ ഭാഗം കൈപ്പത്തി കൊണ്ട് എപ്പോഴും മറയ്ക്കാറുണ്ട്. അതായത് വാ തുറന്നെന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും കോട്ടുവായ ഇടുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുമ്പോഴും വാ മറയ്ക്കേണ്ടത് ഒരു അത്യാവശ്യം തന്നെയാണ്. വായിൽ നിന്നും അണുപ്രസരമൊന്നും ഉണ്ടാകാതിരിക്കാനും വായിൽ നിന്നും ജലകണങ്ങൾ തെറിക്കാതിരിക്കാനും ഒക്കെ അത് വളരെ നല്ലതാണ്. അങ്ങനെ നാം ചെയ്യാറുമുണ്ട്. ഒരു പഴഞ്ചൊല്ല് പറയും, ആനയെ വിഴുങ്ങുകയാണെങ്കിലും ഒരു മറ വേണമെന്ന്. എന്ത് പ്രവൃത്തി ചെയ്താലും ഒരു മറയുണ്ടായിരിക്കണം അതിന്. അങ്ങനെ ഈ വായ് തുറക്കലിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. സ്വർഗത്തിൻ്റെ അധിപനാണല്ലോ ദേവേന്ദ്രൻ. അദ്ദേഹത്തിന് എപ്പോഴും എല്ലാവരെയും ഭയമാണ്. അതാണ് ദേവേന്ദ്രൻ്റെ രീതി. പ്രത്യേകിച്ചും തപസ് ചെയ്യുന്നവരെയും വളരെ ശക്തിയോടെ തന്നെ ഭയപ്പെടുത്തുന്നവരെയും ഒക്കെ ദേവേന്ദ്രൻ എപ്പോഴും ഭയമായിരുന്നു. തൻ്റെ ഈ സ്ഥാനം മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന് ഇന്ദ്രൻ എപ്പോഴും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ആരെയെങ്കിലും തന്നെ സഹായിക്കാൻ എപ്പോഴും ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്ദ്രപദം മോഹിച്ച് തപസ് ചെയ്യുന്നവരുടെ തപസ് മുടക്കുവാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ഇന്ദ്രൻ ചെയ്യുമായിരുന്നു. ഇന്ദ്രൻ്റെ വലിയ വിരോധിയായിരുന്നു പ്രജാപതിയും മഹാതപസ്വിയായ ത്വഷ്ടാവും. ഇവർക്ക് ഇന്ദ്രനോടുള്ള വിരോധം വർദ്ധിച്ച് വന്നു, ഇന്ദ്രന് അവരോടുള്ളതും. അതുകൊണ്ട് ത്വഷ്ടാവ് വളരെ തേജസ്വിയായ ത്രിശിരസ് എന്ന പുത്രനെ സൃഷ്ടിച്ചു. വിശ്വരൂപൻ എന്ന ഒരു പേരും ത്രിശിരസിന് ഉണ്ടായിരുന്നു. ഈ ഇന്ദ്രപദത്തിൽ എത്തണമെന്ന് ആഗ്രഹിച്ച വിശ്വരൂപൻ ഉഗ്ര തപസ്സു തുടങ്ങി. ഇന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് പിതാവ് വിശ്വരൂപനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉഗ്ര തപസ്സു തുടങ്ങി. ഈ തപസ് മുടക്കുവാനും ദേവേന്ദ്രൻ ദേവലോകത്തെ സുന്ദരികളായ അപ്സര സ്ത്രീകളെയാണ് നിയോഗിച്ചു. വളരെ സുന്ദരികളായ അപ്സര സ്ത്രീകളെയാണ് ഇതിന് നിയോഗിച്ചത്. അവർ എല്ലാ വേലകളും ചെയ്തിട്ടും വിശ്വരൂപൻ്റെ തപസ് ഇളകിയില്ല. അവർ നിരാശരായി മടങ്ങിപ്പോയി. ദേവേന്ദ്രനും വളരെ നിരാശനായി. നിരാശയിൽ നിന്ന് എപ്പോഴും കോപമുണ്ടാകുമല്ലോ. ആ കോപത്താൽ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം ഉപയോഗിച്ച് വിശ്വരൂപൻ്റെ ശിരസ്സുകൾ ഓരോന്നായി വെട്ടിയിട്ടു. 3 ശിരസ്സും വെട്ടി താഴെയിട്ടു. പക്ഷെ അപ്പോഴും ഒരു കുഴപ്പമുണ്ടായിരുന്നു. വിശ്വരൂപൻ്റെ തലകൾ നിർജീവങ്ങളാകുന്നില്ല. അതിനിപ്പോഴും ജീവനുണ്ട്. തല എന്ത് ചെയ്തിട്ടും ജീവനുള്ളതായി അനങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ദേവേന്ദ്രൻ പരിഭ്രമിച്ചു. അപ്പോഴാണ് ഒരു മരം വെട്ടുകാരൻ ഒരു മഴുവുമായി അതുവഴി വന്നത്. അപ്പോൾ അയാളെ ഒരുപാട് സമ്മാനങ്ങളുമൊക്കെ കൊടുത്ത് സ്വാധീനിച്ച് ഈ തലകൾ വെട്ടിമുറിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ മരം വെട്ടുകാരൻ ഇത് ചെയ്തപ്പോൾ ഈ തല നിർജീവങ്ങളായി തീർന്നു. ഇന്ദ്രന് നല്ല സന്തോഷവും തോന്നി. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ മകനെ ഇന്ദ്രൻ വധിച്ചതിൽ ത്വഷ്ടപ്രജാപതിക്ക് വളരെയധികം കോപം തോന്നി. ത്വഷ്ടൻ വളരെ തപശക്തിയുള്ള ഒരു ദേവശ്രേഷ്ഠനുമാണ്. എന്തും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. നിരപരാധിയായ തൻ്റെ മകനെ കൊന്ന ദേവേന്ദ്രനെ കൊല്ലുവാനായിട്ട് വൃത്രൻ എന്ന ഒരു മഹാസുരനെ അദ്ദേഹം സൃഷ്ടിച്ചു. തപശക്തിയാൽ വൃത്രൻ എന്ന ഒരു അസുരനെ സൃഷ്ടിച്ചു. എന്നിട്ട് ത്വഷ്ടൻ കാര്യസാധ്യത്തിനുള്ള ഹോമവും തുടങ്ങി. എങ്ങനെയെങ്കിലും
ദേവേന്ദ്രനെ കൊല്ലുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അതിനായിട്ട് ഒരു ഹോമം തുടങ്ങി. ഹോമാഗ്നിയിൽ നിന്നും ഘോരരൂപിയായ വൃത്രാസുരൻ പ്രത്യക്ഷനായി. ഈ ത്വഷ്ടാവിൻ്റെ ആജ്ഞ മാനിച്ച് വൃത്രൻ ദേവേന്ദ്രനുമായി യുദ്ധവും തുടങ്ങി. ആകാശത്തോളം ഉയർന്ന വൃത്രൻ ദേവേന്ദ്രനെ പിടിച്ച് തൻ്റെ വായ്ക്കകത്താക്കി വിഴുങ്ങി വായങ്ങടയ്ക്കുകയും ചെയ്തു. ഇത് കണ്ട മറ്റു ദേവന്മാരെല്ലാം പരിഭ്രമിച്ചു. എങ്ങനെയാണ് ദേവേന്ദ്രനെ രക്ഷിക്കുന്നത് എന്നറിയാതെ അവർ വളരെയധികം പരിഭ്രമിച്ചു. അവർ പല മാർഗങ്ങളും ആരാഞ്ഞു തമ്മിൽ. ഒടുവിൽ അവർ ജൃംഭിക എന്നൊരു ശക്തിയെ സൃഷ്ടിച്ച് വൃത്രനിൽ ഈ ശക്തി വൃത്രനിൽ പ്രവേശിക്കപ്പെട്ടു. ആ സമയം വൃത്രൻ ആകെ അസ്വസ്ഥനായി. മൂക്കിലൂടെ ശ്വസിക്കുവാൻ വിഷമിച്ച വൃത്രൻ ശക്തിയായി വായ് തുറന്നു. ശ്വാസം മുട്ടിയിട്ട് ഒരു തരത്തിലും വയ്യാത്തത് കൊണ്ട് വായ് നല്ല പോലെ തുറന്നു. ആ തക്കത്തിന് അകത്തായിരുന്ന ദേവേന്ദ്രൻ തൻ്റെ ശരീരം ചുരുക്കി വൃത്രൻ്റെ വായിൽ കൂടി പുറത്തു ചാടി രക്ഷപ്പെടുകയും ചെയ്തു. അന്നു മുതൽക്കാണത്ര എല്ലാ ജന്തുക്കളിലും, പ്രത്യേകിച്ച് മനുഷ്യരിലുമൊക്കെ കോട്ടുവായി വന്നു തുടങ്ങിയത്. നമുക്ക് ക്ഷീണം തോന്നുമ്പോഴും ഉറക്കം വരുമ്പോഴും ഒക്കെ നാം ഈ ചേഷ്ട കാണിക്കാറുണ്ടല്ലോ. ചിലപ്പോൾ ഒരു 5-10 മിനിറ്റൊക്കെ അങ്ങ് കോട്ടുവായി ഇട്ടുകൊണ്ടേയിരിക്കും വളരെ ക്ഷീണമുള്ളപ്പോൾ. ചിലപ്പോൾ വല്ലപ്പോഴും മാത്രമേ കോട്ടുവായി ഇടാറുള്ളൂ. ഏതായാലും കോട്ടുവായി എപ്പോഴും നമ്മൾ ഇടാറുണ്ട്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിടാത്തവർ ചുരുക്കമായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. മൂക്കിൽ കൂടിയുള്ള ശ്വസനം മതിയാകാതെ വരുമ്പോഴും നമുക്ക് കോട്ടുവായി ഇടാറുണ്ട്. അതായത് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ തലച്ചോറിൽ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്ന കേന്ദ്രത്തിൻ്റെ ആജ്ഞപ്രകാരമാണ് നാം വായ് തുറന്ന് ശ്വസിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓക്സിജൻ അകത്ത് പ്രവേശിക്കുമല്ലോ. മൂക്കിൽ കൂടെ മതിയാകാതെ വരുമ്പോൾ വായ് തുറന്ന് നമ്മൾ ദീർഘശ്വാസവും കോട്ടുവായും ഒക്കെ എടുക്കാറുണ്ട്. അങ്ങനെയാണ് നാം കോട്ടുവായി ഇടുന്നത് എന്ന് പറയുന്നു. അന്നു മുതലാണ് മനുഷ്യർ കോട്ടുവായി ഇടാൻ തുടങ്ങിയത്. ജൃംഭിക എന്നാൽ കോട്ടുവായ എന്നാണ് അർത്ഥം.